നമുക്കെല്ലാവർക്കും 1000 രൂപയുടെയും 2000 രൂപയുടെയും നല്ല ബാസും ട്രബിളും ഉള്ള ഇയർഫോൺ ഉപയോഗിച്ച് പാട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ടാകും. എന്നാൽ നമ്മളിൽ പലരുടെയും കയ്യിൽ പൈസ ഷോർട്ടായതിനാൽ 200 രൂപയുടെയും 500 രൂപയുടെയും ഒക്കെ ഇയർഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്തരം ഇയർഫോണിൽ നമ്മൾ വിചാരിച്ച അത്ര ബാസും ട്രബിളും ഒന്നും കിട്ടില്ല. എന്നാൽ വലിയ പൈസ മുടക്കി വാങ്ങിക്കുന്ന ഇയർഫോണിൽ ലഭിക്കുന്ന ബാസും ട്രബിളും നമ്മൾ ചെറിയ പൈസ മുടക്കി വാങ്ങിക്കുന്ന ഇയർഫോണിലും ലഭിക്കും. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് MIയുടെ ഈ ഫോണാണ്. ഈ ഫോണിലെ സെറ്റിങ്സിൽ എങ്ങനെയാണ് ബാസും ട്രബിളും ഒക്കെ സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉപയോഗിക്കുന്നത് MIUIൻ്റെ മൊബൈലാണ്. ഈ മൊബൈലിൽ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ പോകുകയാണെങ്കിൽ അഡീഷണൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. അതിൽ നിങ്ങൾക്ക് താഴെ സൗണ്ട് എഫക്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ഓപ്ഷൻ്റെ അകത്തേക്ക് ചെല്ലുന്നതാണ്. അതിൽ MI സൗണ്ട് എൻഹാൻസർ എന്ന ഓപ്ഷൻ ഉണ്ടാകും. അത് ടിക്ക് ചെയ്യുക. അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലെ ഈക്വലൈസർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ പ്രീസെറ്റ്സിൽ കുറേ ഓപ്ഷൻ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ജാസ് റോക്ക് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ബാക്കടിച്ച് ഈക്വലൈസറിലെ സ്ലൈഡർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടോപ്പ് റൈറ്റിൽ ഒരു ബട്ടൺ ഉണ്ടാകും. ആ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. സൗണ്ട് എഫക്റ്റ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇയർഫോൺ വെച്ച് ഒരു മ്യൂസിക് പ്ലേ ചെയ്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബാസും ട്രബിളും ഒക്കെ സെറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഗുണകരമായി തോന്നുന്നു എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. ഞാൻ ഷംനേഷ് അഞ്ചരക്കണ്ടി. ബൈ.